എന്റെ ദൈവമേ, ഇന്ന് വരെ ആര് വിചാരിച്ചിട്ടും നടക്കാത്ത കാര്യാ നീ സാധിച്ചു തന്നത്. നിന്നോട് ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടത്? അതെ, അവളോട് നന്ദിയൊന്നും പറയണ്ട. ഇത് ഞാൻ വിചാരിച്ചിട്ട് നിർത്തിയതാ ലേഡി. പറയുന്നതെല്ലാം ശരിയാ, സമ്മതിച്ചു. കല്യാണത്തിന് ഇനി 5-6 ദിവസമേ ഉള്ളൂ. ഇനി അത് നടത്തി കൊടുക്കേ വഴിയുള്ളൂ. കല്യാണം നടക്കാതിരിക്കാൻ 5-6 ദിവസമൊന്നും വേണ്ട. കല്യാണ മണ്ഡപത്തിൽ വെച്ച് വരെ ഈ കല്യാണം തനിക്ക് വേണ്ട എന്നും പറഞ്ഞ് വധൂവരന്മാർ ഇറങ്ങിപ്പോകുന്ന കാലമായത്. വേണ്ടെന്ന് വെക്കാൻ ഇനിയും സമയമുണ്ട്. ഭവാനി, ആരെന്തൊക്കെ പറഞ്ഞാലും നിനക്കറിയാത്തതായി ഒന്നുമില്ലല്ലോ കൃഷ്ണ. റാണിമോൾക്ക് ആദ്യെന്ന് പറഞ്ഞാൽ ജീവനാ. ആദിക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അവള് കയറി ചെല്ലുന്ന വീട്ടിൽ മനസ്സ് നിറയെ സ്നേഹവും സന്തോഷവും കിട്ടണേ. ഒരു കള്ളവും ഇല്ലാത്ത മനസ്സാ അവളുടേത്. സന്തോഷത്തോടെ ദീർഘസുമംഗലിയായി കഴിയാൻ അവളെ അനുഗ്രഹിക്കണേ. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണായ ഗോവിന്ദായ, ഗോപീജന വല്ലഭായ, ഗോപീജന വല്ലഭായ. മുത്തശ്ശി, കൃഷ്ണൻ ഒരു സൂര്യം കൊടുക്കില്ലല്ലേ? ഒരുപാട് സൂര്യക്കേടാവുമ്പോ അങ്ങ് വിളിക്കുമല്ലോ. വിളിച്ചാലും മുത്തശ്ശി ഞങ്ങള് വിടില്ലല്ലോ. എന്നായാലും ഒരു ദിവസം പോണ്ടേ മോളെ. പോണ്ട കാര്യമൊക്കെ മുത്തശ്ശി ആദ്യം സെഞ്ചുറി അടിക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. കേട്ടില്ലേ കൃഷ്ണ, ഇവളൊരു കുഞ്ഞിനെ പ്രസവിച്ച് അതിന്റെ കല്യാണത്തിനു കൂടി പങ്കെടുത്തിട്ടേ എന്നെ വിളിക്കാവൂന്ന്. ഭഗവാനെ, പറയുന്നതൊന്നും ഒരഹങ്കാരമായിട്ട് എടുക്കല്ലേ, എല്ലാം നിന്റെ മായാവിലാസം അല്ലേ. ആ മുത്തശ്ശിക്ക് നിന്നോട് ചിലത് ചോദിക്കാനുണ്ട്. എന്താ ചോദിക്കാനുള്ളത്? ചോദിക്ക്. അത് പ്രത്യേകിച്ചൊന്നുമില്ല. ചോദ്യത്തിന് വലിയ പ്രത്യേകത ഒന്നും വേണ്ട. മുത്തശ്ശി ചോദിക്ക്. ആദ്യം എങ്ങനെയാ? എങ്ങനെയാന്ന് ചോദിച്ചാ ഞാനിപ്പൊ എന്ത് പറയാനാ? ആ, എന്റെ ഫോണിലൊരു ഫോട്ടോ ഉണ്ട്, കാണിച്ചേട്ടെ. ഫോട്ടോ ഞാൻ കണ്ടതല്ലേ, പിന്നെന്താ? നമ്മള് കാണുന്ന പുറമോടിയിലല്ലോ കാര്യം, സ്വഭാവത്തിലല്ലേ സൗന്ദര്യം കിടക്കുന്നത്. കാണുന്ന കാഴ്ചയിലും അവന്റെ ജോലിയിലും ഒന്നും അല്ല കാര്യം. മോളെ സ്നേഹിക്കാനുള്ളൊരു മനസ്സ് അവനുണ്ടോന്നുള്ളതാ. അവൻ ഇപ്പൊ കാണിക്കുന്ന സ്നേഹത്തിന് ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടോന്നുള്ളതാ. മോൾക്കൊരു തെറ്റ് പറ്റരുത്, അതുകൊണ്ട് ചോദിച്ചതാ. മുത്തശ്ശി എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നത്? മറ്റൊന്നും കൊണ്ടല്ല, കുടുംബങ്ങൾ തമ്മിൽ ആലോചിച്ച് ഉറപ്പിച്ച ഒരു ബന്ധമല്ലോ ഇത്. പിന്നല്ലാതെ ഞങ്ങള് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ രണ്ടു കുടുംബക്കാരും ആലോചിച്ചല്ലേ തീരുമാനം എടുത്തത്? അതെ, സാധാരണ ഒരാള് കല്യാണം ആലോചിക്കുമ്പോ കുടുംബം നോക്കും, ജാതകം നോക്കും, അങ്ങനെയൊക്കെയാണല്ലോ പതിവ്. ഇതിപ്പോ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക്
രണ്ടു കുടുംബക്കാരും നിങ്ങളുടെ തീരുമാനത്തിനോടൊപ്പം നിന്നതല്ലേ? നിങ്ങളുടെ തീരുമാനം തന്നെയാ വലുത്. നിന്റെ അമ്മയുടെ ചില ആശങ്ക കേട്ടപ്പോ ചോദിച്ചെന്നേ ഉള്ളൂ. മോളെ, എന്റെ കൊച്ചുമോളുടെ തീരുമാനം തെറ്റാവില്ല, ഈ മുത്തശ്ശിക്ക് ഉറപ്പുണ്ട്. ആ മോളൊരു കാര്യം ചെയ്യൂ. എന്ത് കാര്യം? എനിക്ക് നിന്റെ ആദ്യം ഒന്ന് കാണാൻ പറ്റുമോ നാളെ തന്നെ? പിന്നെന്താ, ഞാൻ ഇപ്പൊ വിളിക്കാം. തൽക്കാലം ശരത്തിന്റെ ആദാമണി അറിയണ്ട. ഇല്ല. ആ അല്ല മോളെ, അവന് തിരക്കിനിടയിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? എന്തൊക്കെ തിരക്കുണ്ടായാലും മുത്തശ്ശിയെ കാണാൻ വരാതിരിക്കാൻ പറ്റൂ. ഹലോ. ഹലോ ആദി, ഞാൻ ആദി ഒന്ന് ബുദ്ധിമുട്ടിക്കാനാ വിളിച്ചത്. ബുദ്ധിമുട്ടിന് ഇവിടെ ഒരു കുറവില്ല, കൂട്ടത്തിൽ നിന്റെ കൂടെ ബുദ്ധിമുട്ട് സഹിക്കണോ? ആദി പ്ലീസ് പറയുന്നത് കേൾക്ക്. പറ. മുത്തശ്ശിക്ക് ആദി ഒന്ന് നേരിട്ട് കാണണോന്ന്. അത് കല്യാണത്തിന് കണ്ടാ പോരെ? പോരാ, നാളെ തന്നെ കാണണം. നാളെ എനിക്ക് ഒരുപാട് തിരക്കുള്ള ദിവസാ, ഇനി ഒരാഴ്ച ലീവല്ലേ, അതിനു മുമ്പ് ഒരുപാട് വർക്കും ചെയ്തു തീർക്കാനുണ്ട്. ആദി ഇക്കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും പറയണ്ട. ഇക്കാര്യത്തിൽ നീ എന്നെ നിർബന്ധിക്കുകയും ചെയ്യരുത്. മുത്തശ്ശിയോട് കല്യാണത്തിന് കാണാന്ന് പറ. ആദി പ്ലീസ്. പറ്റില്ല. ആദി ഫോൺ മുത്തശ്ശിക്ക് വേണോന്ന്. ഏയ് വേണ്ട, കൊടുക്കണ്ട. ദാ കൊടുക്കാണേ. ഏയ് ദാ. ഹലോ ആദിമോനെ. ഹായ് മുത്തശ്ശി, എന്തുണ്ട്, സുഖമല്ലേ? സുഖാ. അപ്പോ മോൻ നാളെ വരുമല്ലോ? വരാം. മോന് ബുദ്ധിമുട്ടായോ? ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഞാൻ നാളെ വരാം. മുത്തശ്ശി ഫോൺ ഒന്ന് റാണിക്ക് കൊടുക്കൂ. ആ കൊടുക്കാലോ. മോളെ ആദിക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. അവൻ നാളെ വരും കേട്ടോ. എന്നെ വഴക്ക് പറയാനായിരിക്കും. മുത്തശ്ശി വിളിച്ചാ നീ നോ പറയില്ലെന്ന് എനിക്കറിയില്ലേ. ഇപ്പോ നീ എന്നെ അങ്ങനെ വഴക്ക് പറയണ്ട. ഗുഡ് നൈറ്റ്. ഹലോ റാണി. ഹലോ ഹലോ. ഞാൻ വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഫോൺ കട്ട് ചെയ്തത്. ഒന്ന് രണ്ട് ദിവസമായിട്ട് നിന്റെ പെർഫോമൻസ് ഗംഭീരമാവുന്നുണ്ട്. നിന്റെ അഭിനയത്തിന് മുമ്പിൽ ഞാൻ ബിഗ് സീറോയാ. നിമിഷം വെച്ച് ഓന്തിനെ പോലെ നിറം മാറാനും കള്ളക്കഥകൾ കെട്ടിച്ചമയ്ക്കാനും നിന്നെപ്പോലെ കഴിവുള്ള ഒരു ഭൂലോക കള്ളിയെ ഞാനിതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല. എത്ര സമർത്ഥമായിട്ടാ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കഴുതി കിടക്കുന്ന താലി പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോ പുതിയൊരു കള്ളക്കഥ നീ കെട്ടിച്ചമച്ചത്. ഇന്നിപ്പോ വെല്ലച്ചന്റെ പുകവലി നിർത്താനായിട്ട് ഒരു കള്ളക്കണക്കുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് നീ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്തിനാണെന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും. എന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരാനായിട്ട് എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? ഞാൻ എന്ത് തെറ്റാ സാറിനോട് ചെയ്തത്? മാസിയപ്പനെ ഇന്റർവ്യൂ ചെയ്യാൻ വഴികാട്ടി തന്നതോ? കാട് കോപിച്ചപ്പോ ഏറുമടത്തിൽ സുരക്ഷിതമായി എത്തിച്ചതോ? കാട്ടുനീതിയുടെ പേരില് സാറ് കൊല്ലപ്പെടുന്നു തോന്നിയപ്പോ പഠിച്ച് വലിയ നിലയിലെത്തുന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്കും വലിച്ചെറിഞ്ഞ്
മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ലാത്ത സാറിന്റെ മുമ്പില് താലിയേട്ടൻ കഴുത്ത് നീട്ടി തന്നതോ? താലി കിട്ടിയവന്റെ വീട്ടില് വെറും കൂലിപ്പണിക്കറിയെ പോലെ ജീവിക്കാൻ തയ്യാറായതോ? ഇതിലേതാ ഞാൻ സാറിനോട് ചെയ്ത തെറ്റ്? കാണുമ്പോഴെല്ലാം കുത്തുവാക്കുകൊണ്ട് സങ്കടപ്പെടുത്തുമ്പോഴും മറുത്തൊന്നും പറയാത്തത് ഉള്ളിൽ എവിടെയോ എന്തിന്റെയോ പേരില് സാറിനോട് ഇത്തിരി സ്നേഹം കിടക്കുന്നതുകൊണ്ട്. നീ കെട്ടിയ താലിയും മറച്ചു വെച്ച് നിന്റെ അടുക്കളപ്പണിയും ചെയ്ത് എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവാതിരിക്കാൻ അവൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ അതിനർത്ഥം? നിന്നോട് പറയാൻ ധൈര്യപ്പെടാത്തൊരു പ്രണയം അവൾ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെന്നല്ലേ? എടി, നീ എന്ത് മനസ്സിൽ കൊണ്ട് നടന്നാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. നാലഞ്ച് ദിവസം കൂടിയല്ലേ, രാത്രി ഉറങ്ങാൻ പോകുമ്പോ നിന്റെ ഈ ദുർമുഖം കാണേണ്ടു. വഴക്ക് കേൾക്കാൻ വേണ്ടി മാത്രമുള്ള എന്റെ ഈ മുറിയിലേക്കുള്ള വരവ് അതോടെ അവസാനിക്കുമല്ലോ. എന്താടി നീ ചിന്തിച്ചു കൂട്ടുന്നെ? മനസ്സുകൊണ്ട് ഒരുപാട് മനക്കോട്ട കെട്ടണ്ട, നീ നടക്കില്ല ഒന്നും. നമ്മുടെ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു തോന്നല്, ആദ്യം ഒന്ന് കാണണം. അത് കേക്കേണ്ട താമസം റാണി ആദ്യം വിളിച്ചു. റാണിയോട് കുറെ എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അമ്മ കൂടെ പറഞ്ഞപ്പോ ആദ്യം നോ പറയാൻ പറ്റാതെയായി. എന്നിട്ട് ഈ കാര്യം എന്നോട് ആരും പറഞ്ഞില്ലല്ലോ. രാധാമണി എട്ടത്തി പുറത്തു പോയിരിക്കാം. ഏത് സമയം തിരിച്ചു വരാലോ? ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു. ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാവും റാണി ഏട്ടനോട് പറയാതിരുന്നത്. കല്യാണത്തിന് ഇനി നാലഞ്ച് ദിവസമേ ഉള്ളൂ. രാധാമണി തിരിച്ചു വരുമ്പോൾ ഒരു മുന്നറിയിപ്പില്ലാതെ കല്യാണ ചെറുക്കനെ ഇവിടെ കണ്ടാൽ എല്ലാവർക്കും അവളുടെ വകയായിരിക്കും സർപ്രൈസ്. ആദ്യ റാണിയുടെ കഴുത്തിൽ താലി കിട്ടും വരെ ഇതൊന്ന് മുടങ്ങിക്കിട്ടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നവൾ നോക്കും. ആദ്യക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവൾ എന്തെങ്കിലും അവനോട് സംസാരിക്കും, പ്രത്യേകിച്ച് അവൻ്റെ പ്രൊഫഷനെ കുറിച്ച്. ജേർണലിസം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ആദിക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. ഈ അവസാന നിമിഷത്തിൽ എല്ലാവർക്കും ഇടയിൽ ഒരു നീരസം ഉണ്ടാക്കാനാ ആദ്യം ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. നന്നായി വരും. നീ ഇങ്ങോട്ടൊന്ന് നിന്നേ മോളെ. ഈ ഭൂമിയിൽ പിറക്കുമ്പോഴേ നമ്മൾ ആർക്കൊപ്പം ജീവിക്കണമെന്ന് ദൈവം തീരുമാനിച്ചു വയ്ക്കും. നിങ്ങളെ ദൈവം ചേർത്ത് വെച്ചതാ മക്കളെ. മോന് ഒരുപാട് തിരക്കുകളുണ്ടാവും, അതിനിടയിൽ മുത്തശ്ശി വിളിച്ചു വരുത്തിയത് മോന് ബുദ്ധിമുട്ടായോ? എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും മുത്തശ്ശിയെ പോലെ ഒരാൾ സ്നേഹിച്ച് ആഗ്രഹിച്ച് കാണാൻ വിളിക്കുമ്പോ ഈ വാത്സല്യം സ്നേഹമൊക്കെ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? മുത്തശ്ശിയോടൊപ്പം ഒരു സെൽഫി എടുത്തോട്ടെ. ഓ പിന്നെന്താ. ഞങ്ങൾക്ക് ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു അപൂർവ ഫോട്ടോ ആയിരിക്കും ഇത്, അല്ലേ റാണി? വാ മോനെ, അകത്തിരുന്ന് സംസാരിക്കാം. ഹായ് ആദി, ഇരിക്കും മോനെ. ഇതാണ് എന്റെ എല്ലാ കുരുത്തക്കേടുകൾക്കും സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഓപ്പോൾ.
ഞാൻ ഊഹിച്ചു. മുത്തശ്ശി ഓപ്പോളിനെ പ്രസവിച്ചത് തന്നെ എനിക്ക് വേണ്ടിയാ. ഇവളാ ഞങ്ങളുടെ വേണ്ട സെന്റിമെന്റ്സ് ഇറക്കണ്ട, എല്ലാം ആദിക്കറിയാം. ഞങ്ങളുടെ സംസാരങ്ങൾക്കിടയിൽ മുത്തശ്ശി ഓപ്പോളും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതുകൊണ്ട് എല്ലാരെ പറ്റി ഒരു ധാരണ ഇവളെനിക്ക് തന്നിട്ടുണ്ട്. അത് ശരി. അപ്പൊ 6-7 വർഷമായിട്ട് ആദിയോട് ഞങ്ങളെ പറ്റി പരദൂഷണം പറയലായിരുന്നു നിന്റെ പണിയില്ലേ? ഇത്രയും കാലം സംസാരിക്കാൻ എന്തെല്ലാം സബ്ജക്ട് വേണ്ടേ ഓപ്പോളെ? മോളെ റെഡിയായോ? അതൊക്കെ റെഡി അമ്മേ. എന്ത്? ഒരു സ്പെഷ്യൽ സ്വീറ്റാ, അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ഒരു ഐറ്റമാ. ഓപ്പോളെ പറയണ്ട, കഴിക്കുമ്പോ മനസ്സിലാക്കിയാ മതി. ഏറെ പ്രിയമുള്ളവർക്കുള്ള മുത്തശ്ശിയുടെ സ്പെഷ്യൽ പ്രിപ്പറേഷനാ, അതിന്റെ സസ്പെൻസ് പൊളിക്കാൻ പറ്റില്ല മോനെ. അമ്മയുടെ സ്വീറ്റിനൊരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യോ? അച്ഛൻ അമ്മയെ പെണ്ണ് കാണാൻ വന്നപ്പോ അമ്മ ഇതേ സ്വീറ്റ്സ് ആണ് പോലും മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തത്. അതിലാ മുത്തശ്ശൻ വീണത്. മതി മതി, എന്നെ കളിയാക്കിയത്. ആ മോനെ, രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് വരണം. തീർച്ചയായും, രണ്ടു ദിവസം മുത്തശ്ശിയുടെ കൂടെ താമസിച്ചിട്ട് തിരിച്ചു പോരൂ. അയ്യോ, രണ്ടു ദിവസോ? ഒരു ദിവസമെങ്കിലും ഉണ്ടായാ മതി. ആദി, വാട്ട് എ സർപ്രൈസ്! ആദി, വാട്ട് എ സർപ്രൈസ്! ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ഏയ്, ഇത്ര ഫോർമാലിറ്റീസ് ഒന്നും എനിക്കിഷ്ടമല്ലേ. എന്തായാലും ആദി ഇങ്ങോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. വരുന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ പുറത്തോട്ട് പോവില്ലായിരുന്നു. ആദി ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്റെ ശരികൾ ഞാൻ ആരുടെ മുമ്പിലും പറയും, അതാണ് ശീലം. പിന്നെ ആദിയെയും നിന്നെയും എനിക്ക് ഒരുമിച്ചൊന്ന് കിട്ടണം, കുറച്ച് സംസാരിക്കാനുണ്ട്. എപ്പോഴാണ് സൗകര്യപ്പെടുക എന്ന് അവനോടൊന്ന് ചോദിക്കേ. ആദി ഇരിക്കെ. ഏയ്, ഈ അതിവിനയം നല്ലതല്ല. അതിവിനയം കാണിക്കുന്നവരെ വിശ്വസിക്കരുതെന്നല്ലേ? പ്ലീസ് സിറ്റ് ഡൗൺ ആദി. ആദി, അമ്മ വിളിച്ചതുകൊണ്ട് വന്നതാ. അതുകൊണ്ടെന്താ? അല്ല, അയാൾക്ക് പോവാൻ തിരക്കുണ്ട്. ആദിക്ക് പോവാൻ സമയമാകുമ്പോ പറഞ്ഞോളാം. രാധാമണി വളരെ ടോക്കറ്റീവാണ്, സംസാരിച്ചു തുടങ്ങിയ പിന്നെ നിർത്തില്ല. പോയിക്കോട്ടെ, അതിനു മുമ്പ് ഒരു 10 മിനിറ്റ്സ് എന്റെ കൂടെ സ്പെൻഡ് ചെയ്തൂടെ? എന്താ ആദി? ഗുഡ്. ആശാരി, ആദിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആദി പഠിച്ചതൊക്കെ ഊട്ടി പബ്ലിക് സ്കൂളിലാണോ? അതല്ല, ഇവിടെ തന്നെ സെന്റ് മീരാസ്, പ്രോവിഡൻസ്. ഞാൻ പഠിച്ചത് ഒരു ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിലാ. ഓ, പൂർ. അപ്പോ കോളേജ് എഡ്യൂക്കേഷൻ? ഗവൺമെന്റ് കോളേജിലാ. അമ്മക്കിപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ മരുമകൻ ഏതു തരം സ്കൂളിലും കോളേജിലുമാ പഠിച്ചതെന്ന് ക്ലബിൽ നിന്ന് എന്റെ ഫ്രണ്ട്സ് ചോദിക്കുമ്പോ എനിക്ക് അവരോട് പറയണ്ടേ? ഇതിപ്പോ എന്തായാലും പറയാൻ കൊള്ളില്ല. സോറി ആദി, ജേർണലിസം തന്നെ ചൂസ് ചെയ്തത് എന്തിന്? IAS-ഓ IPS-ഓ എടുക്കായിരുന്നില്ലേ? ഓ, അതിന് മാത്രമുള്ള മാർക്ക് കിട്ടിക്കാണില്ല. സാധാ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചവർക്കൊക്കെ അവിടെ ഒന്നും എത്തിപ്പെടാൻ പറ്റില്ലല്ലോ.
അല്ല, ഗവൺമെന്റ് സ്കൂളിനെന്താ കുഴപ്പം? ലോക പ്രശസ്തരായ എത്രയോ പേര് ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിച്ചിറങ്ങിയവരാ. അങ്ങനെ ചില റെയർ എക്സ്ട്രാ ജീനിയസുകളുണ്ട്. ആദ്യം അങ്ങനെയല്ലല്ലോ. എന്നാലും ഈ ജേർണലിസം എന്നൊക്കെ പറയുമ്പോ ഞാൻ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത പ്രൊഫഷൻ ആണത്. ഞാൻ അതിൽ ഹാപ്പിയാ, സാറ്റിസ്ഫൈഡാ. പത്രപ്രവർത്തനം എന്ന് പറയുന്നത് നല്ല ആത്മാർത്ഥതയും സത്യസന്ധതയും സമർപ്പണവും വേണ്ട ജോലിയാണ്. അങ്ങനൊരു ജോലി തിരഞ്ഞെടുക്കുന്ന കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. ഞാൻ നിരുത്സാഹപ്പെടുത്തിയതല്ല. എന്റെ മോളെ കല്യാണം കഴിക്കുന്നത് ഇത്രയും റിസ്ക് ഉള്ളൊരു ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ എന്നോർത്ത് പറഞ്ഞതാ. സിയാദി, ആദിക്ക് ഇത്തിരി പോന്ന സർക്കുലേഷൻ മാത്രമുള്ള ഈ പത്രമൊക്കെ വിട്ട് കുറച്ചുകൂടി പോപ്പുലാരിറ്റി ഉള്ള മറ്റൊരു പത്രത്തിൽ വർക്ക് ചെയ്തൂടെ? അതുകൊണ്ട് നമുക്കും ഗുണമുണ്ടാവും. ഞാൻ ഉദ്ദേശിച്ചത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. എൻ്റെ ഒരു ക്ലബ് മെമ്പറുടെ അനിയൻ ഏഷ്യൻ ഏജിൽ എഡിറ്ററാണ്. ആദിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യട്ടെ. സോറി, ഞാൻ തിരഞ്ഞെടുത്ത എന്റെ കരിയറിനെ കുറിച്ച് മറ്റൊരാൾ അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമല്ല. അതിന് ഞാൻ ആരെയും അനുവദിക്കാറില്ല, ഈ റാണിയെ പോലും. പണത്തെക്കാളും സ്വാതന്ത്ര്യമാണ് എന്റെ ജോലിയിൽ ഞാൻ കാണുന്ന പ്ലസ് പോയിന്റ്. അത് ഞാൻ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയാ ഈ പറയുന്നതൊക്കെ. സോറി, ഇനി ഈ ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇറങ്ങാം. നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാ, നീ ഇത് കഴിക്കാതെ പോയാ. ഞാൻ മുത്തശ്ശിയുടെ വീട്ടിൽ വരുമ്പോ അവിടുന്ന് കഴിച്ചോളാം. അവനെ വേദനിപ്പിച്ചു വിട്ടപ്പോ നിനക്ക് തൃപ്തിയായല്ലോ. ഞാനെന്ത് പറഞ്ഞു? ഞാൻ അവനോട് ഒരമ്മയ്ക്കുണ്ടാവുന്ന ചില സംശയങ്ങൾ ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ. എനിക്കിപ്പോ മറ്റൊരു സംശയമുള്ളത്, നീ ഒരമ്മയാണുടി. ആദിത്യനും കൗസ്തുഭം വീട്ടുകാർക്കുമെതിരെ ഈ അമ്മ നടത്തുന്ന കോലാഹലങ്ങളെ അതിജീവിക്കുവാൻ മധുര സ്വപ്നങ്ങളിൽ വിഹരിക്കുന്ന റാണിക്ക് കഴിയുമോ? അമ്മ എത്ര ചെറുതാക്കിയാലും ഇപ്പൊ ആദിക്ക് എന്റെ മനസ്സിലുള്ള വലിപ്പം എന്റെ അമ്മയ്ക്ക് പോലുമില്ല. ജന്മം നൽകിയ ആൾ കൺമുന്നിൽ നിൽക്കുമ്പോഴും വല്യത്താൻ നഗറിലെ അച്ഛന്റെ വീടന്വേഷിച്ച് അലയുകയാണ് കസ്തൂരി.